കെ ജി മുതൽ ഗ്രേഡ് 2 വരെയുള്ള കുട്ടികൾക്ക് ഫസ്റ്റ് സെഷൻ പെർഫോമൻസ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കാണിക്കുമ്പോൾ അവർക്ക് അത് കണ്ടിട്ട് അവരതിൽ ഇൻസ്പയർഡ് ആയിട്ട് അവരിങ്ങോട്ട് ആവശ്യപ്പെടണം, അതായത് അവർക്കും അതുപോലെ തന്നെ ചെയ്യണം, ആ ഒരു രീതിയിൽ അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ കുഞ്ഞുമക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഈ പ്ലേയിലെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മെയിനായിട്ട് റിതം ബേസിൽ അവർക്ക് ഒരുപാട് സ്റ്റെപ്സ് ഒന്നും എടുക്കാനുള്ള ഒരു പ്രാപ്തി ആയിട്ടില്ല. അപ്പോൾ അവർക്ക് റിതം ഒന്ന് രജിസ്റ്റർ ആവാൻ വേണ്ടിയിട്ട് കാലാണെങ്കിലും കൈയാണെങ്കിലും ഒന്ന് ഫ്ലെക്സിബിൾ ആവാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ മൂവ്മെൻറ്റ്സ് അങ്ങനെയാണ് അപ്പോൾ നമുക്ക് അവർക്ക് പഠിപ്പിക്കുന്ന മീൻസ് പഠിപ്പിക്കുന്ന രീതി. ഐ ഡിസ്കവറിലേക്ക് വരുമ്പോൾ ഗ്രേഡ് 3 മുതൽ 7 വരെയുള്ള കുട്ടികൾക്ക് അവർ കുറച്ചുകൂടി ക്ലാസിക്കൽ സ്റ്റൈലിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അവർ കുറച്ചുകൂടി അവർ പഠിക്കാൻ കഴിവുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്കും നമ്മളിതുപോലെ ഫസ്റ്റ് ഒരു പെർഫോമൻസ് സെക്ഷൻ ഉണ്ടാവും. പെർഫോമൻസിൽ നമ്മൾ ഒരു ക്ലാസിക്കൽ ഐറ്റം അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റം നമ്മൾ പെർഫോം ചെയ്തിട്ട് അതിനെ നമ്മൾ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ അവർക്കൊരു അവസരം കൊടുക്കും. അതായത് ഇപ്പോൾ ഒരു ഭരതനാട്യം ഒരു ഐറ്റം അവർക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കും. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു പെർഫോമൻസിൽ വരുന്നത്, ഒരു പർട്ടിക്കുലർ പെർഫോമൻസ് എടുക്കുകയാണെങ്കിൽ തന്നെ ആ പെർഫോമൻസിൽ എന്തൊക്കെ നമ്മുടെ പോസ്ചർ വൈസ് അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ് മൂവ്മെൻറ്റ്സ് ലെഗ് മൂവ്മെൻറ്റ്സ് അതൊക്കെ എന്തൊക്കെ വരുന്നുണ്ട് എന്ന് ആദ്യം അവരെ കൊണ്ട് തന്നെ അനലൈസ് ചെയ്യിക്കും. അതിനുശേഷം ആണ് അവർക്ക് നമ്മൾ PLP കൊടുത്ത്, കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾക്ക് PLP കൊടുത്ത് നമ്മളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. I have chosen a booster at PLP. In last 8 months, I have learned Alaripu, Abhinaya, Ganapati Kavitvam. ഇതിലെ കുട്ടികൾക്ക് അവർക്ക് നമ്മുടെ പെർഫോമൻസിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം അവർ ഓൾറെഡി ഇതിൽ എക്സ്പേർട്ട് ആണ്. അപ്പോൾ അവർക്ക് PLP കൊടുത്ത് അവർക്ക് എന്താണ് ആവശ്യം അത് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ആ ഒരു കഴിവ്, ആ കഴിവിൽ നിന്നുകൊണ്ട് തന്നെ അത് കൂടുതൽ കൂടുതൽ നമ്മൾ വളർത്തിയെടുക്കുക ചെയ്യുന്നത്. അവർക്കിപ്പോൾ നമ്മൾ വേറെ പെർഫോമൻസ് കാഴ്ചവെക്കുക അല്ലെങ്കിൽ ബേസിക് സ്റ്റെപ്സ് പഠിപ്പിക്കേണ്ട ആവശ്യം വരാറില്ല. ഓൾറെഡി ഡാൻസ് പഠിച്ചിരിക്കുന്ന കുട്ടികളായിരിക്കും, നല്ല കഴിവുള്ള കുട്ടികളായിരിക്കും. അപ്പോൾ അവർക്ക് PLP മാത്രമാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.